കുറ്റാളം പോലെയാണ് എല്ലാ ദിവസവും മഴ വരുമ്പോൾ ഇവിടെ. ഇത് എവിടെ നിന്നല്ല വിചാരിക്കുന്നത്. അതാ നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് അങ്ങനെ വരുന്നത്. എവിടെ നിന്നോ വരുന്ന വെള്ളം എല്ലാം തന്നെ ഓടി ഒഴുകി എല്ലാം ഒരുമിച്ച് ചേർന്ന് നമ്മളിവിടേക്ക് എത്തും. ബാക്ക് സൈഡൊക്കെ കുഴിയാണ്. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിലേക്കൂടി ഓടി എല്ലാം തന്നെ അങ്ങോട്ട് പോകുന്നു. അത് പോകുന്ന വഴിയാണ് ഇത്. അപ്പോൾ വീടിൻ്റെ സൈഡായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നിറച്ച് വെള്ളമായതുകൊണ്ട് ചെടികളൊന്നും വെക്കാനും പറ്റുന്നില്ല. ആ ലാസ്റ്റാണ് കിണറും ഉള്ളത്. എന്നാലും നിറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ അങ്ങോട്ട് ഹോൾസൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ പതിയെ പോയിക്കോളും.